മാതൃകൾ എന്ന് പറയുന്നത് ഒരു സിമ്പിൾ ഫാമിലി മൂവിയാണ്. ഇറ്റ് ഈസ് സംതിങ് ദാറ്റ് ഇസ് റിയലി ക്ലോസ് ടു മൈ ഹാർട്ട്. ഫസ്റ്റ് അങ്ങനെ ആരോ പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര കുഞ്ഞിയാണ്, അപ്പോൾ ഞാൻ ഭയങ്കര പേടിച്ചുപോയി. ആ കുട്ടി നടന്നു പോകുന്ന പോലെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് നിന്നൊരു അടിക്കൊക്കെ നടന്നു പോയിട്ടുണ്ടെങ്കിൽ എന്നെ പിന്നെ വീട്ടിൽ കയറ്റൂല. അപ്പം ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ അടുത്ത് എൻ്റെ റൂമിലൊക്കെ പോയി കാണിക്കും, ഞാൻ പില്ലോൻ്റെ അടുത്തൊക്കെ. ഏത് വേറൊരു ഫാമിലി ഇഷ്യൂവിൻ്റെ അത്രയും കൂടി ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഫാമിലി ഇഷ്യൂ. അപ്പം ഇതും ലിറ്ററലി ഒരു ഫാമിലി മൂവി തന്നെയാണ്, വേറെ ഏത് ഫാമിലി മൂവി പോലെ തന്നെ. കാരണം എല്ലാ ടീനേജേഴ്സുള്ള എല്ലാ ഫാമിലീസും, ഓൾമോസ്റ്റ് എല്ലാ ഫാമിലീസും ഈ ഒരു ഫേസിൽ കൂടി പോകുന്നതാണ്. പേരൻസിൻ്റെയും ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ്, ആ ഒരു കണക്ട് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ, എന്താണ് ശരിക്കും നടക്കുന്നത്. ശരിക്കും ഒരു 2 മണിക്കൂർ ഇരുന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ തീരാൻ പറ്റുന്ന അത്രയും പ്രശ്നങ്ങളേ ഉണ്ടാവുള്ളൂ. പക്ഷേ ആ സംസാരം നടക്കാണ്ടിരിക്കുന്നതും ആ പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ നടക്കാതിരിക്കുന്നതും പിന്നെ ഒരു മോട്ടീവ് ഇല്ലാതെ ആ ഒരു ഗ്യാപ്പ് ഒന്ന് പുറത്തേക്ക് വരാൻ പറ്റാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ മോസ്റ്റ്ലി എനിക്ക് തോന്നുന്നു ഒരുപാട് സ്ഥലത്ത് ഉണ്ടാവുന്നുണ്ട്. എനിക്കും എൻ്റെ വീട്ടിലും ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടി ചെറുതാകുമ്പോയിരുന്നു, പിന്നെ എല്ലാം റെഡി ആയിപ്പോയി. ജസ്റ്റ് ആസ് മച്ച് ഒരു ഫാമിലി മൂവിയാണ് വേറെ ഏത് ഫാമിലി മൂവിനെക്കാട്ടും. കാരണം ഡിസ്കസ് ചെയ്യുന്നത് ഫാമിലിനെ പറ്റിയാണ്, റിലേഷൻഷിപ്സിനെ പറ്റിയാണ്. അതിപ്പം ഏത് റിലേഷൻഷിപ്സ് ആണെങ്കിലും, ഒരു അച്ഛൻ മകൾ, അമ്മ മകൾ, ഭാര്യ ഭർത്താവ്, ആ എല്ലാ കൈൻഡ്സ് ഓഫ് റിലേഷൻഷിപ്സിനെയും ടച്ച് ചെയ്തിട്ട് അത്രയും എന്താ പറയുക, ഫാമിലി മൂവി തന്നെയാണ് മകൾ. ദേവ് തന്നെയല്ല പറഞ്ഞ, കുറച്ച് ക്യാരക്ടർ ട്രേറ്റ്സ് ഉണ്ട് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഓവർലാപ്പ് ചെയ്യുന്ന. എനിക്ക് തോന്നുന്നു ഞാൻ ജസ്റ്റ് ടീനേജ് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കഴിയുമ്പോഴത്തേക്കായിരുന്നു ആ ഒരു അച്ഛനും അമ്മയും ശത്രുക്കൾ എന്നുള്ള ഒരു സ്റ്റേജിലേക്ക് കുറച്ചെങ്കിലും വന്നിട്ടുണ്ടായത്. പക്ഷെ അത് വേഗം വേഗം സോൾവ് ആയും പോയി. കാരണം എൻ്റെ അച്ഛനും അമ്മയും അത്യാവശ്യം നല്ല ആൾക്കാരാണ്. അപ്പോൾ അവരും പിന്നെ ഞാനും അത്യാവശ്യം വേഗം അഡ്ജസ്റ്റ് ആയി ആ സ്റ്റേജിൻ്റെ അടുത്ത്. പക്ഷെ എനിക്ക് തോന്നുന്നു അത് അത്രയും അവോയ്ഡ് ചെയ്യാൻ പറ്റാത്തൊരു സ്റ്റേജാണ്. എല്ലാവർക്കും ഏതെങ്കിലും ഒരു സമയത്തെങ്കിലും ആ ഒരു ചെറിയൊരു ഒരു അച്ഛനും അമ്മയും തമ്മിലുള്ളൊരു ചെറിയൊരു ഒരു പ്രശ്നം വരും. അത് എൻ്റെ കാര്യത്തിൽ അത് വേഗം സോൾവ് ആയി പോയി. പിന്നെ നോർമലി എല്ലാവർക്കും ഉണ്ടാകുന്ന പോലെ ഇടയ്ക്കിടയ്ക്കുള്ള വഴക്കും അടിയും അതൊക്കെ ഉണ്ടാവും. എനിക്കും അതേപോലെ ദേഷ്യം വരും, വേഗം ദേഷ്യം വരും. പക്ഷേ ഈ കുട്ടി കാണിക്കും, ഞാൻ കാണിക്കില്ല. ഞാൻ എനിക്ക് കാണിക്കാൻ പറ്റാറില്ല വീട്ടിലാവുമ്പം അധികം. ആ കുട്ടി നടന്നു പോകുന്ന പോലെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് നിന്നൊരു അടിക്കൊക്കെ നടന്നു പോയിട്ടുണ്ടെങ്കിൽ എന്നെ പിന്നെ വീട്ടിൽ കയറ്റൂല. അപ്പം ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ അടുത്ത് എൻ്റെ റൂമിലൊക്കെ പോയി കാണിക്കും, ഞാൻ പില്ലോൻ്റെ അടുത്തൊക്കെ. ഞാൻ ഭയങ്കര എൻ്റെ സ്പേസിൽ നിൽക്കുമ്പം എന്നെ ഇറിറ്റേറ്റൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ എക്സ്പ്ലോഡ് ചെയ്യും. പക്ഷേ എനിക്ക് തോന്നുന്നു അതെനിക്ക് അത്യാവശ്യം മാനേജ് ചെയ്യാൻ ഇപ്പോൾ പറ്റുമെന്ന്. പണ്ട് പറ്റില്ലായിരുന്നു, പണ്ട് എനിക്ക് ഓടണമായിരുന്നു, ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ ഓടി പോകണം റൂമിലേക്ക് കാണിക്കാൻ എന്തിലെങ്കിലും തീർക്കാൻ വേണ്ടി. പക്ഷെ ഇപ്പം കുറച്ചും കൂടി മാനേജ് ചെയ്യാം. സ്കൂളിലൊക്കെ പഠിക്കുമ്പം ആ അങ്ങനെ പ്രപ്പോസ് ചെയ്യാനൊക്കെ വന്നിട്ട് വെറുതെ ഇങ്ങനെ വെറുതെ പിറകെ നടന്നിട്ടൊക്കെ ഉണ്ട്. ഇപ്പം അല്ലെങ്കിൽ ഫുൾ കോമഡിയാണ്, അപ്പോഴേ കോമഡി ആയിരുന്നു. പക്ഷേ അപർണയുടെ പോലെ എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് സമയമാകുമ്പം ഒരാളെ കണ്ടുപിടിച്ച് വരും, അപ്പം ഞാൻ ചൂസ് ചെയ്യും, അങ്ങനത്തെ ആ കോൺസെപ്റ്റൊന്നും ഇല്ല കേട്ടോ. പക്ഷേ അങ്ങനെ ഒരു റിലേഷൻഷിപ്സ്, കമ്മിറ്റ്മെൻറ്റ്സ് അങ്ങനത്തെ കാര്യത്തിന് അങ്ങനെ ഭയങ്കര ഇൻട്രസ്റ്റഡ് ഒന്നും ആയിരുന്നില്ല തോന്നുന്നു അപ്പോഴേ. ഞാൻ യൂഷ്വലി അങ്ങനെ ആരെങ്കിലും പറയുമ്പോൾ ശരി താങ്ക് യു, ഇനിയും ഞാനെന്ത് വേണം ആ ഒരു മോഡിലേക്കാണ് പോകുന്നത്. ഇനി എനിക്ക് അറിഞ്ഞൂടാ, നോക്കട്ടെ, നോക്കാം, നോക്കാമല്ലോ, സമയമുണ്ടല്ലോ. ഫസ്റ്റ് അങ്ങനെ ആരോ പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര കുഞ്ഞിയാണ്, അപ്പോൾ ഞാൻ ഭയങ്കര പേടിച്ചുപോയി. എന്നിട്ട് ഞാൻ മുത്തശ്ശിയുടെ അടുത്താണ്, മുത്തശ്ശിയായിരുന്നു അപ്പം എൻ്റെ ഗോ ടു കംഫർട്ട് പേഴ്സൺ. അപ്പം ഞാൻ മുത്തശ്ശിൻ്റെ അടുത്ത്, അയ്യോ മുത്തശ്ശി. അപ്പം മുത്തശ്ശി എന്നെ സമാധാനിപ്പിച്ചതൊക്കെ ഓർമ്മയുണ്ട് ഞാൻ ചെറുതായപ്പോൾ. പിന്നെ കുറച്ചും കൂടി കഴിയുമ്പോഴത്തേക്ക് അത് പ്രശ്നമില്ലാത്ത രീതിയിലേക്ക് ആയപ്പോഴത്തേക്ക് പിന്നെ അച്ഛൻ്റെ അടുത്ത് അമ്മയുടെ അടുത്തൊക്കെ പറയുമായിരുന്നു ഇങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്. പിന്നെ ഓരോ അവർക്കും പറഞ്ഞു ചിരിക്കാനൊക്കെ ഉള്ളൊരു സിറ്റുവേഷനിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു അത് കുറച്ച് കാലത്തിന് ശേഷം. അയ്യോ എനിക്ക് പറയാനും കൂടി പറ്റാത്ത, അത്രയും ഹാപ്പിയാണ്, അത്രയും ഗ്രേറ്റ്ഫുള്ളാണ് സത്യൻ സാറിൻ്റെ അടുത്തും അനൂപേട്ടൻ്റെ അടുത്തും പിന്നെ
എല്ലാവരുടെ അടുത്തും ഫുൾ ക്രൂഡ് എടുത്തും, കാരണം അത്രയും എന്നെ കംഫർട്ടബിളാക്കി അത്രയും എന്നെ സപ്പോർട്ട് ചെയ്തത് കാരണമാണ് അത് ചെയ്യാൻ പറ്റിയത്. അത്രയും ഇപ്പം ആൾക്കാർ നല്ലത് പറയുമ്പോൾ ഒക്കെ ഞാൻ അത്രയും ഐ എം സോ താങ്ക്ഫുൾ ആൻഡ് ഐ എം സോ ഗ്രേറ്റ്ഫുൾ. മോള് നല്ലോണം ചെയ്തു, നല്ലോണം ക്യാരി ചെയ്തു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എന്നെ എൻ്റെ കണ്ണൊക്കെ നിറയും ഞാൻ. പിന്നെ ഇത് ഞാൻ, എനിക്ക് തോന്നുന്നു ഈ ഒരു പോയിന്റ് ആകുമ്പോഴത്തേക്ക് ഞാൻ കരയുന്നത് ഹൈഡ് ചെയ്യാനും കൂടി ശ്രമിക്കുന്നില്ല. ഞാൻ പറയുമ്പോഴത്തേക്ക് ശരി കരച്ചിലും അതൊന്നും വന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് കരയാൻ റെഡിയായി നിൽക്കുകയാണ് ഇപ്പോൾ. ഇന്ന് രാവിലെ എൻ്റെ മാം വിളിച്ചു മൂവി കണ്ടിട്ട്. എൻ്റെ ഫിസിക്സ് മാം ട്വൽത്തിലൊക്കെ പഠിപ്പിച്ച മാം ഭയങ്കര നല്ലതായി ചെയ്തു, അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ, ഫിസിക്സിൻ്റെ ഒരു കുഞ്ഞി പോർഷനുണ്ട്, ഫിസിക്സിൻ്റെ ഞാനൊരു ആൻസറൊക്കെ പറയുന്ന പോലത്തെ. അപ്പോൾ മാം പറഞ്ഞു, ദേവികനെ ഇപ്പോൾ ഞാൻ ക്ലാസ്സിൽ മിസ് ചെയ്യാണ്. ഞാൻ വിചാരിച്ചു ദേവിക ഫിസിക്സൊക്കെ എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കും. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടമായി. ഞാനൊരു 1.5 മണിക്കൂർ രാവിലെ കരച്ചിലായിരുന്നു അത് കാരണം. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്ത് ചെയ്തത് എൻ്റെ നായ്ക്കുട്ടി തിരിച്ചു വരുമ്പോഴത്തെ ആ ഒരു സീനാണ് തോന്നുന്നു. അത് ഞാൻ അത്രയും ഇമോഷണലായി, ഞാൻ തന്നെ ഇമോഷണലായി ചെയ്തതാണ്. അതിൻ്റെ ഇടയ്ക്ക് വെച്ച് കുറച്ച്, ഞാൻ ഓൾറെഡി കുറച്ച് എൻ്റെ തലയിൽ തന്നെ ഇത്രയും ഇമോഷൻ കൂടി നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോൾ അത് ഭയങ്കര ക്ലോസ് ടു മൈ ഹാർട്ടാണ് ആ സീൻ. പിന്നെ ബാലാജി സാറിൻ്റെ ക്യാരക്ടർ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് തിരിഞ്ഞ് നടന്നു പോകുമ്പോൾ അച്ഛന് ഇങ്ങനെ കടന്ന് കരയുന്ന ആ ഒരു സീനും, അതും ഭയങ്കര ആ ഒരു ഫുൾ സീൻ തന്നെ. ബാലാജി സാർ ഇസ് ഹീ സോ അമേസിങ് ആസ് എ പേഴ്സൺ, ആസ് എൻ ആക്ടർ. ബാലാജി സാർ കന്നഡ ആക്ടറാണ്. ഇപ്പം മകൾ മൂവിയിലൊരു ഗെസ്റ്റ് റോൾ ചെയ്തത് സാറാണ്. സാറിൻ്റെ ഒരു ആ ഒരു ഷോട്ട് എടുക്കുമ്പോൾ ഞാൻ സാറിന് മുന്നിലാണ് നിൽക്കുന്നത്. സാറിൻ്റെ മാത്രം ഷോട്ട് എടുക്കുമ്പോൾ തന്നെ എത്ര തവണ സാറ് ആ ഡയലോഗ് പറഞ്ഞു അത്രയും തവണ ഞാൻ കരഞ്ഞിട്ടുണ്ട്. ആ ഷോട്ടിന് എത്ര തവണ കരഞ്ഞിട്ടുണ്ടോ അത്രയും തവണ ഒന്നും ഗ്ലിസറിഞ്ഞിട്ടില്ല. അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിലും അവരുടെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യാം, അവരെയൊക്കെ ജസ്റ്റ് കാണാൻ പറ്റിയത് തന്നെ ഇറ്റ് വാസ് അമേസിങ്. ഇന്നസെൻ്റ് അങ്കിൾ എൻ്റെ ലിറ്ററലി ദ ഫേവറേറ്റ് പേഴ്സൺ ഓൺ സെറ്റ് ആയിരുന്നു കുറച്ച് നാളില്. ഇന്നസെൻ്റ് അങ്കിൾ എന്ന് പറഞ്ഞ ഒരു സ്റ്റോർ ഹൗസ് ഓഫ് സ്റ്റോറീസാണ്. അത്രയും കഥകളും പാട്ടും കോമഡിയും ഇന്നസെൻ്റ് അങ്കിൾ എവിടെയാണെങ്കിലും ഞാൻ അതിൻ്റെ അങ്കിളുടെ തൊട്ട് ബാക്കിൽ ഞാനുണ്ടാവും കഥ കേൾക്കാൻ വേണ്ടി റെഡിയായിട്ട്. അതും അത്രയും ഡൈവേഴ്സ് ആയിട്ടുള്ള കഥകളും അത്രയും തമാശയുള്ള പോലത്തെ കഥകളും, തമാശയാണെങ്കിലും പിന്നെ ആൾക്കാരെ കളിയാക്കുന്നതിനൊന്നും അങ്ങനെ ഒരു ഇതുമില്ല. അപ്പം എന്നെ എത്രയോ നേരെ കളിയാക്കിയിട്ടുണ്ട് സാറും, അതേപോലെ തന്നെ സത്യൻ സാറും ജയറാം സാറും ഒക്കെ കളിയാക്കുമായിരുന്നു. നസ്ലനും ആക്ച്വലി ഭയങ്കര ഫൺ പേഴ്സണാണ്, ഭയങ്കര കാം പേഴ്സണാണ്. അപ്പം നമ്മളൊരാളുടെ അടുത്ത് കംഫർട്ടബിൾ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ അവരുടെ കൂടെ ആക്ട് ചെയ്യുന്നതിന് അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ നസ്ലിൻ്റെ അടുത്ത് സംസാരിച്ച് കംഫർട്ടബിൾ ആയിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഇറ്റ് വാസ് ഓക്കെ, വർക്ക് ചെയ്യുമ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇറ്റ് വാസ് നൈസ്, ഭയങ്കര അറ്റ് ഹോമാണ് സാറിൻ്റെ സെറ്റിൽ. നമ്മൾ അത്രയും കംഫർട്ടബിളാണ്, അത്രയും വീട് പോലെ തന്നെയാണ്, അത്രയും വീട്ടുകാർ പോലെ തന്നെയാണ് അവിടെ ഉള്ള എല്ലാ ആൾക്കാരും. മലയാളത്തിൽ മാത്രം അങ്ങനെയല്ല, ഏത് ലാംഗ്വേജ് ആണെങ്കിലും നല്ല ക്യാരക്ടേഴ്സും നല്ല സ്റ്റോറിയും നല്ല ക്രൂ ഒക്കെ ആണെങ്കിൽ ചെയ്യാൻ താല്പര്യമുണ്ട്. ഒരുപാട് ഡൈവേഴ്സ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇങ്ങനെ എനിക്കൊരിക്കലും റിലേറ്റ് ചെയ്യാൻ പറ്റാത്ത പോലത്തെ, ഇപ്പം അപർണയുടെ ആണെങ്കിലും ടീനയുടെ ആണെങ്കിലും ഒരു ഓൾമോസ്റ്റ് റിലേറ്റബിൾ ആയിരുന്നു. കംപ്ലീറ്റ്ലി അല്ലെങ്കിലും ടു എ സർട്ടൻ എക്സ്റ്റെൻറ്റ് റിലേറ്റബിൾ ആയിരുന്നു. എനിക്ക് തീരെ റിലേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു ക്യാരക്ടർക്കാണെങ്കിൽ എങ്ങനെയാ ചെയ്യുക, അങ്ങനെയൊക്കെ നോക്കാൻ ആഗ്രഹമുണ്ട്. പിന്നെ എപ്പോഴാണെങ്കിലും നല്ല മൂവീസിൻ്റെ പാട്ടാവാൻ, നല്ല ക്രൂസിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ, നല്ല ക്യാരക്ടേഴ്സ് ചെയ്യാൻ, അതിനൊക്കെ എന്തായാലും ആഗ്രഹമുണ്ട്. മകൾ എന്ന് പറയുന്നത് ഒരു സിമ്പിൾ ഫാമിലി മൂവിയാണ്. ഇറ്റ് ഈസ് സംതിങ് ദാറ്റ് ഈസ് റിയലി ക്ലോസ് ടു മൈ ഹാർട്ട്. എല്ലാവരും ഫാമിലിയായി പോയി കാണുക, എല്ലാവരുടെയും കുട്ടികളുടെയും അച്ഛനെയും അമ്മേനെയും ഒക്കെ വിളിച്ചു പോയി ഹാപ്പിയായി കാണുക,
feel in the കഴിഞ്ഞു വരുമ്പോഴത്തേക്കും ഫീൽ ഗുഡാണ് മൂവി. സിമ്പിളാണ്, ഫീൽ ഗുഡാണ്, ഫാമിലി മൂവിയാണ്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. നിങ്ങളുടെ ടീനേജേഴ്സായിട്ടുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെയും കൂട്ടി പോവുക, എന്നിട്ട് എല്ലാവരും എൻജോയ് ചെയ്യുക. അതാണ് ഇമ്പോർട്ടൻ്റ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് അതാണ്. എൻജോയ് ചെയ്യുക, എന്നിട്ട് എല്ലാവരും കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറയുക. നിങ്ങളുടെ ഒപ്പീനിയൻസ് കേൾക്കുമ്പോഴാണ് ഞാൻ അത്രയും ഹാപ്പി ആവുന്നത്. താങ്ക് യു സോ മച്ച് ഫോർ ഓൾ ദി സപ്പോർട്ട്. ഇനിയും എല്ലാവരും പോയി കണ്ട് എങ്ങനെയുണ്ടെന്ന് പറയുക.